സ്വന്തം നാട്. ഇവിടെ എല്ലാവർക്കും സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ആലപ്പുഴ ജില്ലയിൽ കഞ്ഞിപ്പാടം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. കഞ്ഞിപ്പാടത്ത് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഒരു ഹൗസ് ബോട്ടിങ്ങിൻ്റെ ഒരു സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു അച്ഛൻ്റെ ഒരു ചേട്ടൻ്റെ ഒരു ഹൗസ് ബോട്ടിങ് പണിയാനായിട്ട് കയറ്റി, അന്നേരം കഞ്ഞിപ്പാടത്ത് നടന്ന് പണിയാനായിട്ട് കയറ്റി, അന്നേരം അതിൻ്റെ ട്രൈഡോക്കിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ ട്രൈഡോക്കിൽ വന്നിരിക്കുന്നത് അതിൻ്റെ കുറച്ച് സംഭവങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാനായിട്ട് വന്നതാണ്. അന്നേരം ഞാൻ വിചാരിച്ചത് ജസ്റ്റ് അതിൻ്റെ സംഭവങ്ങൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അവിടെ പണിയുന്ന കാര്യങ്ങളും അവിടെ കിടക്കുന്ന കുറച്ച് ഹൗസ് ബോട്ടിങ്ങും അവിടുത്തെ ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിനകത്ത് ഉള്ളിലെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിട്ട് പോകാനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഒരു ഹൗസ് ബോട്ടിങ്ങിനെ കുറിച്ച് ഫുള്ള് ഒരു റിവ്യൂ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മളത് ഇപ്പോൾ ജസ്റ്റ് നിങ്ങളെന്ത് ജസ്റ്റ് ഇതിനകത്തുള്ള സംഭവങ്ങൾ ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് എങ്ങനെയാണ് പണിയുന്നത് അതിൻ്റെ കാര്യങ്ങളും പിന്നീടെന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലെ കുറച്ച് കാര്യങ്ങൾ, അതായത് പിന്നീട് ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കുറച്ച് സംഭവങ്ങൾ, ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണെന്ന്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഒരുപാട് താങ്ക്സ് ഉണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ടെല്ലാം മാക്സിമം ഉണ്ടായിരിക്കണമെന്ന് പറയുകയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ബാക്കി നമുക്ക് വീഡിയോ കാണാം. സംഘാവല കഴിഞ്ഞിട്ട് പിന്നീട് കാണുന്ന ഒരു കാഴ്ചയാണ് വയല് വളഞ്ഞടക്കുന്നത്. അതായത് സംഘാവല കഴിഞ്ഞ് പിന്നീടാണ് അപ്പുറം ഇപ്പുറം റോഡ് സൈഡിൽ അപ്പുറം ഇപ്പുറം കണ്ട് രണ്ട് കാഴ്ചകളുണ്ടായിരുന്നത്. അതിനകത്തൊരു കാഴ്ചയാണ് ഇത്. റോഡ് സൈഡിൽ അപ്പുറം ഇപ്പുറമായിട്ട് ഏക്കർ കണക്കിന് വയല് എല്ലാം വിളഞ്ഞടക്കുന്നത് രണ്ട് സൈഡിലോട്ട് വിളഞ്ഞ് കിടക്കുവാണ്. അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. ഏക്കർ കണക്കിന്, അതായത് ഒരു സൈഡിൽ നിന്ന് ഒറ്റ അറ്റം വരെ ഏക്കർ കണക്കിനാണ് വിളഞ്ഞടക്കുന്നത്. നമ്മുടെ കണ്ണത്ത ദൂരത്ത് തന്നെ കിടക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡ് വരെയും രണ്ട് സൈഡിലായിട്ട് നമ്മുടെ അപ്പോൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ബോട്ടിനകത്ത് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ എടുക്കുന്നത്. നമ്മളിവിടെ ഏകദേശം വന്നപ്പം തന്നെ ഒരു 5 മണി കഴിഞ്ഞ്, അതുകൊണ്ടാണ് പെട്ടെന്നാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. നമ്മുടെ അച്ഛൻ്റെ ബോട്ടിനകത്ത് ചെറിയ പണിക്ക് വേണ്ടി വന്നതാണ്. അന്നേരം പിന്നെ ഞങ്ങൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നതും. ഹോട്ട്സ്പോട്ട് എങ്ങനെയാണ് എൻ്റെ ഉള്ളും അതിൻ്റെ ട്രൈഡോക്ക് എന്താണെന്നും, അതായത് ട്രൈഡോക്കിനെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഇനി ജസ്റ്റ് ആ വീഡിയോ കാണിക്കുന്ന പറയുന്നതല്ല, അലങ്കോലമായി കിടക്കുവാണ് ബോട്ടിനകത്ത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. നമുക്ക് ഇതുകൊണ്ട് തന്നെ രണ്ട് ബോട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് ഫുള്ള് അതിനകത്ത് നടക്കാൻ കാണിക്കുന്നത് ഞാൻ ഇതാകം. ഒരു സൈഡ് ഒരു ഓർ ഞങ്ങളുടെ ആ ഒരു ബോട്ടിനകത്ത് ഒരു അകമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ.
അതിൻ്റെ എൻജിനാണ് ഇത് മൊത്തം തുരുമ്പിച്ച് ഒരുവിധം പോയിരിക്കുന്നത്. എല്ലാം ശരിയാക്കാനായിട്ട് കൊണ്ടുവന്നതാണ്, അതിൻ്റെ ട്രൈഡോക്കിൽ കൊണ്ടുവന്നതാണ്. അതിൻ്റെ അടുത്തിട്ടൊക്കെ ചോർച്ചുണ്ടായിരുന്നു, അടുത്തിട്ട് ശരിയാക്കുന്ന സ്ഥലമാണത്. ഇതെന്ന് പറഞ്ഞാൽ ഹൗസ് ബോട്ടിങ് പുതിയത് നിർമ്മിക്കുന്ന ഒരു സ്ഥലമാണ്, അവിടെ തന്നെ അവിടെ നിർമ്മിക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ അവിടെ പണിയാൻ കയറ്റിയ രണ്ട് ബോട്ടാണ്, അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ കാണിച്ചു തരാം. രണ്ടും വലിയ ബോട്ടാണ്, രണ്ടിൻ്റെയും പണി നടക്കാൻ വേണ്ടി അവിടെ ട്രൈഡോക്കിൽ കയറ്റിയിട്ടേക്കുവാണ്. അതിൻ്റെ അടിപൊളിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി അകത്തെ ചെറിയ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് അവിടെ കയറുവാണ്. അതിൻ്റെ ഫ്രണ്ടാണിത്, ആ ഫ്രണ്ടിൽ പണി നടക്കുന്നുണ്ട്, നമുക്ക് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഫ്രണ്ടൊക്കെ നല്ല ഡെക്കറേഷനൊക്കെ ഉള്ള സംഭവമുണ്ട്. ഇത് റൂമാണ്, അതിനകത്ത് നമ്മുടെ ഒരു ബെഡ്റൂമിൻ്റെ വലുപ്പമുണ്ട്, ഏകദേശം 8 റൂമുണ്ട് ഇതിനകത്ത്. 8 റൂമും നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞില്ല, കാരണം ചില റൂമൊക്കെ ലോക്കായിരുന്നു. ബാക്കി ഓപ്പണായ റൂമൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, 8 റൂമിനകത്ത് ബാക്കി ഓപ്പണായ റൂമാണ്. അടുത്ത റൂമാണ്, പിന്നടുത്ത റൂമാണിത്. ഇങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ ആ ബോട്ടിനകത്ത് കിച്ചനാണ്, നമ്മുടെ വീട്ടിൻ്റെ ഒരു നമ്മുടെ വീട്ടിനകത്തൊരു കിച്ചൺ എങ്ങനെയുണ്ട് അതിൻ്റെ കണക്കുള്ള വലിയ ഏറ്റവും നല്ല വലുപ്പേറിയ ഒരു കിച്ചനാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ആ ബോട്ടിനകത്ത് ഏറ്റവും വലിയൊരു കിച്ചനാണിത്, അതിൻ്റെ ഉള്ളിലാണ് ഈ കാണിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്, ഗ്യാസിന് ഗ്യാസ്, എല്ലാ സൗകര്യങ്ങളും, ഫ്രിഡ്ജ് എല്ലാം, അതിനെ പാചകിക്കാൻ വേണ്ടി നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അവരുടെ എല്ലാ സൗകര്യങ്ങളും ചെയ്ത അടിപൊളി സെറ്റപ്പായിട്ടുള്ളൊരു കിച്ചനാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഉള്ളൊരു കിച്ചനാണ് ഇതിനകത്തുള്ളത് തന്നെ. ഇതെന്ന് പറഞ്ഞാൽ എഞ്ചിനാണ്, ആ കിച്ചനകത്ത് തന്നെയാണ് ഇതിൻ്റെ എഞ്ചിൻ ഇരിക്കുന്നത്. ഏറ്റവും വലിയ വലുപ്പമേറിയൊരു എഞ്ചിനാണ് ഈ ഫുൾ ബോട്ടിനെ നിയന്ത്രിക്കാനും എടുക്കാനും ഇതിൻ്റെ എല്ലാ സംഭവം എഞ്ചിനകത്താണ് ഉള്ളത്. ഇതിൻ്റെ ഒരു ഫുൾ റിവ്യൂ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും, ഇതിൻ്റെ വിശദീകരിച്ചെല്ലാം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ, അതിൻ്റെ എഞ്ചിനെയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ എഞ്ചിൻ മാത്രമല്ല, അതിനൊരു പവർ യൂണിറ്റും ഉണ്ട്. നമ്മൾ ഈ ഇതിനകത്ത് എ സിയും കാര്യങ്ങളും, പിന്നെ അതിൻ്റെ ഫുള്ള് വർക്ക് ചെയ്യാൻ വേണ്ടി കറണ്ടിന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ പവർ യൂണിറ്റാണ് അതിരിക്കുന്നത്. ഏറ്റവും വലിയ പവർ യൂണിറ്റാണ് ഇരിക്കുന്നത്, അതിൻ്റെ ബാക്ക് സൈഡിലാണ് അതിരിക്കുന്നത്. അതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ്. ഏറ്റവും വലിയൊരു പവർ യൂണിറ്റാണ് അതിരിക്കുന്നത്. അത് ജസ്റ്റ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു ചങ്ക് ബ്രോ ആണ്, ഉണ്ണിക്കണ്ണ്, എൻ്റെ കൂടെ വന്ന എൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനാണ്. അവനുമായിട്ടാണ് ഞാൻ അവിടെ പോകാനിടയിൽ തീർന്നതും ഇതിനെ കുറിച്ച് ഫുള്ള് ഞാൻ ചെയ്തതും വീഡിയോ എടുത്തതും അവനാണ് കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തത് എടുത്തതും എല്ലാം. ഇനി നമ്മൾ ചെന്ന് കയറുന്നത് എൻ്റെ മുകളത്തെ റൂമിലോട്ടാണ്. ചെന്ന് മുകളത്തെ റൂമിലോട്ട് ചെല്ലുമ്പോൾ ഒരു കൺവെൻഷൻ ഹാളിലോട്ടാണ് ചെന്ന് കയറുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ബാക്കി 3 റൂമാണ്. ഇത് ഫുൾ എ സി ആണ്, അതിനകത്ത് എ സി ആണ്, എ സി ആണ്. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്യുന്നത് ഒരു പാർട്ടി നടത്താൻ എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അതിനുള്ള സെറ്റപ്പാണ് ഇപ്പോൾ കാണുന്നത്. ഏറ്റവും വലിയൊരു ഹാളാണ് ചെയ്യുന്നത് കാണുന്നത്. അതിൻ്റെ അടുത്തിട്ട് പണിയാൻ വേണ്ടി കയറ്റിയിരിക്കുന്നതാണ്, അതാണ് ഇത്. ഇതെന്തോന്നറിയോട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയത്തില്ലയോ? തിരിയുമ്പോൾ തിരിയാൻ വേണ്ടി ഈ സാധനം നമ്മൾ അവിടെ തിരിക്കുമ്പോൾ ഇത് തിരിയും. അതിനനുസരിച്ചാണ് ബോട്ട് തിരിയത്. ബോട്ടിന്റെ റൂട്ടർ പണി ഒന്നിച്ച് തീർക്കണമെന്നാ. എന്ന് പറഞ്ഞാല് ഈ ബോട്ട് വെള്ളം ഇറക്കുമ്പോൾ മൊത്തം വെള്ളം ഇറങ്ങും. അല്ല അല്ലെന്നുണ്ടെങ്കിലുള്ള പ്രശ്നം ഈ വെള്ളത്തിൽ പൊങ്ങി നിൽക്കിയത്. നിൽക്കുന്ന സമയത്ത് ഈ തരം എടുക്കുമ്പോൾ ബോട്ട് ഇങ്ങോട്ട് അതുകൊണ്ട് കയറ്റുന്നേ അങ്ങനെ വെള്ളം കയറ്റിയിട്ടേന്ന സമയത്ത് അകത്ത് കൊണ്ടുവച്ചിട്ട് ഇതെല്ലാം അടയ്ക്കും. പിന്നെ ഈ മോട്ടർ വെച്ച് അടിക്കും. അപ്പോൾ ഈ മോട്ടർ വെച്ച് അടിക്കും വെളിയിൽ കളയും. അങ്ങനെ വെള്ളം പറ്റി വരുന്നതനുസരിച്ച് ബോട്ട് താന്ന് വരുമല്ലോ. അപ്പോൾ താഴെ ഈ സ്റ്റാൻഡുകൾ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കും. നേരത്തെ വെച്ച് മനസ്സിലായോ? നമ്മൾ രണ്ടാമത്തെ ബോട്ടിലോട്ട് കയറുവാണ്. രണ്ടാമത്തല്ല, മൂന്നാമത്തെ ബോട്ടിലോട്ട് നമ്മൾ കയറുവാണ്. അതിൻ്റെ ഫ്രണ്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇത് മൊത്തം പൊടിച്ചേക്കുമാണ്, ഇതിനകത്തൊക്കെ മൊത്തം പൊടിച്ചേക്കുമാണ്. ഇതിൻ്റെ ഫ്രണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, ഫുള്ള് സെറ്റപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. രാഗമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അടിപൊളി സെറ്റപ്പ്, റൂമും ബാത്റൂമും എല്ലാം ഇതിനകത്തുണ്ട് കണ്ടോ. അതിൻ്റെ ഒരു റൂമാണ്, അതിൻ്റെ ജസ്റ്റ് ബാത്റൂം, അതിൻ്റെ ഒരു വലിയ ഏറ്റവും വലിയൊരു ബാത്റൂമാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
പിന്നീട് ഞങ്ങൾ അതിൻ്റെ പുറകു സൈഡ്, അതായത് ആ ട്രൈഡോക്കിൻ്റെ ബാക്ക് സൈഡ് കണ്ടപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതെന്ന് പറഞ്ഞാൽ. അവിടെ ഒരു മീൻ കൃഷിക്ക് വേണ്ടി ചെയ്തേക്കുന്ന ഒരു ചാലാണ്, ഫുൾ അവർ നെറ്റൊക്കെ ചെയ്ത് ഫുൾ കൃഷിയാണ്, മീൻ വളർത്തു മീന് വേണ്ടി ചെയ്തേക്കുന്ന ഒരു സംഭവമാണ് ഇത് കാണിക്കുന്നത്. അതിനകത്ത് നല്ല രീതിയിലുണ്ട്, മീൻ ഇഷ്ടംപോലെയൊക്കെ ഉണ്ടായിരുന്നു, അവിടെ വെള്ളത്തിൽ കിടന്ന് ചാടുന്നതൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇഷ്ടംപോലെ സംഭവം ഇതിനകത്തുണ്ട്, ഇതിനകത്ത് പല പല മീനുകളാണ് വളർത്ത് കൃഷിയായിട്ട്. ഇത് നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തോട്ടുള്ള റൂട്ടാണ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ ആ വീഡിയോക്കകത്ത്. നമ്മൾ നോക്കുമ്പോൾ വെറും ചെറിയൊരു കായലുകൂടെ ഇടക്ക്, പക്ഷേ നല്ല ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആലപ്പുഴയിലോട്ട് വന്ന് കയറുന്ന റൂട്ടാണിത്, അവിടെ നിന്ന് ഇവിടോട്ടുള്ള റൂട്ട് ആ വഴിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് പറഞ്ഞല്ലോ, ഇതിനകത്ത് നമ്മുടെ ആ നെൽപ്പാടമൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ സമയത്ത് ചെന്ന എടുത്ത വീഡിയോ ആണ് പിന്നീട് കണ്ടത്. കൊയ്ത്ത് കഴിഞ്ഞൊരു കണ്ടമാണിത്, ഫുള്ള് കൊയ്ത്ത് കഴിഞ്ഞ് ഇവിടെ കിടക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. ഞാനിവിടെ കണ്ട രണ്ട് കാഴ്ച എന്ന് പറഞ്ഞാൽ, ഏറ്റവും കൂടുതൽ നെല്ലും പിന്നീട് കാണുന്നത് താറാവുമാണ്. ഇഷ്ടംപോലെ താറാവ് അവിടെ ഫാമുണ്ട്, താറാവ് ഫാം, അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അവർ കായലിനകത്തുനിന്ന് കയറ്റിക്കൊണ്ട് പോയ, കായലിൽ നിന്ന് കയറ്റിക്കൊണ്ടുവന്ന കാഴ്ചയാണ്. 10,000 താറാവാണ് ഇപ്പോൾ അവിടെ പോകുന്നത്, നിങ്ങൾ കാണാൻ കഴിയുന്നത്. 10,000 താറുണ്ട്, ഇഷ്ടംപോലെ ഒരു ഫാമിലെ താറാക്കൂട്ടമാണ് പോകുന്നത്. ഇത്രയും അവർ കായലിൽ നിന്ന് കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. അതിൻ്റെ പാലമൊക്കെ ഞാൻ കാണിച്ചു തരാം. അവർ ജസ്റ്റ് ഇപ്പോൾ കായലിന് എങ്ങനെയാണ് കയറ്റുന്നുള്ള പാലമൊക്കെ ഇതിനകത്തുണ്ട്. അവർ അവരുടെ ഫാമിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. ഇതാണ് അവരുടെ പാലം, ആ താറാവിനെ കയറ്റിയ പാലം ഇതാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, വേറൊന്നുമല്ല ആഫ്രിക്കൻ പാൽ. ഇഷ്ടംപോലെ ഒരു കായലി പിടിച്ചെടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്, എടുത്ത് ചാടിക്കഴിഞ്ഞാൽ നല്ലോണം താന്നു പോകും. കാണുന്നത് നല്ല ആഴത്തിൽ നിൽക്കുന്ന ഒരു കായലിനകത്ത് നിൽക്കുന്ന ആഫ്രിക്കൻ പാലാണ്. ഫുള്ള് ഈ ആഫ്രിക്കൻ പാല് പടർന്ന് കിടക്കുവാണ്, ഒരറ്റത്തു നിന്ന് കണ്ട അങ്ങേ അറ്റം വരെയും ഫുള്ളായിട്ട് അങ്ങ് പടർന്ന് കിടക്കുവാണ് ആ കായലിനോട്ട്. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ, വേറൊന്നുമില്ല. ഒരു ചെറിയൊരു ബോട്ട്, ഒരു ചെറിയൊരു എന്താ റൂട്ടിങ് പോകുന്നൊരു ബോട്ടാണിത്. ജസ്റ്റ് ഞങ്ങളൊന്ന് എടുത്ത്, അത് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ്, ഇപ്പോൾ സൈനായിട്ട് പറയുവാണ്. അതിനുമുമ്പ് ഞാൻ ഒന്നുകൂടെ പറയുവാണ്, ഇന്ന് ട്രൈഡോക്കിൽ ഞങ്ങൾ ചെറിയ കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ടായി തരാം. ഇന്നുവരെ ട്രൈഡോക്ക് എന്താണ് അറിയാത്തവർക്കും അതുപോലെ ഹൗസ് ബോട്ടിങ്ങിൻ്റെ അകം കണ്ടിട്ടില്ലാത്തവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ജസ്റ്റ് ഞാനിന്ന് കാണാൻ പോയപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. ഞങ്ങൾ മടങ്ങുവാണ്, ഇപ്പോൾ ഞങ്ങൾ ഏകദേശം വന്നപ്പോൾ തന്നെ 5 കഴിഞ്ഞ്, അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് രാത്രിയായി. പെട്ടെന്നുള്ള വീഡിയോ എടുപ്പായിരുന്നു, എല്ലാം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. ഞങ്ങൾ തീർച്ചയായും ഈ ഒരു ഫുൾ റിവ്യൂ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ആ ബോട്ടിൻ്റെ പണി കഴിയുമ്പോൾ ഞങ്ങൾ ഫുൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.